PR-നും CS-നും ഒക്കെ വേറെ സ്കിൽ യൂസ് ചെയ്ത് കളിക്കുന്നവരല്ലേ എങ്കിൽ ഇത് അവർക്കുള്ള വീഡിയോ ആണ്. ഹേ ഗൈസ്, ഐ ആം ബാറ്റ്ലർ വൈറ്റി. വെൽക്കം ടു അവർ പുതിയ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ചെറിയ ടിപ്പുമായിട്ടാണ്. നമ്മളെല്ലാവരും BR ആയിക്കോട്ടെ CS ആയിക്കോട്ടെ എല്ലാം മാറി കളിക്കുന്നവരാണ്. അപ്പോൾ നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ക്യാരക്ടർ സ്കിൽ ചേഞ്ച് ആക്കാൻ മറക്കുക എന്നുള്ളത്. അതിനുള്ള ഒരു സൊല്യൂഷനുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വീഡിയോയുടെ താഴെ ഭാഗത്തായിട്ട് റെക്കമെൻഡഡ് ആൻഡ് പ്രീസെറ്റ് എന്നുള്ള ഓപ്ഷൻസ് കാണാം. അതിൽ പ്രീസെറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. CS റാങ്കിൽ വെച്ചേക്കുന്ന സ്കിൽസ് ഏതാണ് എന്ന് നോക്കിയിട്ട് ഏത് പ്രീസെറ്റിലാണ് CS ക്യാരക്ടർ സ്കിൽ വെച്ചേക്കുന്നത് എന്നുള്ളത് നോക്കിയിട്ട് നോ മോഡ് എന്ന ഓപ്ഷനിലേക്ക് CS ഡിഫോൾട്ട് ആക്കി വെക്കുക. അതുപോലെ തന്നെ BR-ന്റെ ക്യാരക്ടർ സ്കിൽ പ്രീസെറ്റ് ഏതാണെന്ന് നോക്കി മോഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് BR ഡിഫോൾട്ട് ആക്കി വെക്കുക. അപ്പോൾ ഇതുപോലെ ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ ക്യാരക്ടർ സ്കിൽ ചേഞ്ച് ആവുന്നതാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഇനി നിങ്ങളുടെ മറവിയോട് ഗുഡ് ബൈ പറയും.